ഹായ് ഹലോ, ഒരു സിമ്പിൾ ഈവനിങ് സ്നാക്ക് റെസിപ്പി ആയിട്ടാണ് ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത്. വെറും 1 കപ്പ് ഉഴുന്നും കുറച്ച് കൽക്കണ്ടവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്വീറ്റ് സിമ്പിൾ ആൻഡ് സോഫ്റ്റ് സ്പോഞ്ച് ഈവനിങ് സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. വളരെ സോഫ്റ്റും ടേസ്റ്റിയുമായ ഈ ഒരു സ്നാക്ക് എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഈ ഒരു സ്നാക്കിന് വേണ്ടിയിട്ട് 1 കപ്പ് ഉഴുന്നാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂണ് പച്ചരി കൂടി ചേർത്ത് കൊടുക്കാം. ഏത് റൈസ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നന്നായി വാഷ് ചെയ്തെടുക്കണം. നന്നായി വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊരു 5 hours സോക്ക് ചെയ്ത് വെക്കണം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു 3/4 കപ്പ് കൽക്കണ്ടം. ഇത് നന്നായി ഒന്ന് പൊടിച്ചെടുക്കാം. അങ്ങനെ കൽക്കണ്ടം നല്ല ഫൈൻ പൗഡറാക്കി പൊടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച ഉഴുന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നേരത്തെ പൊടിച്ച് വെച്ച കൽക്കണ്ടവും കൂടി ചേർത്ത് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ കേട്ടോ. വേണമെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂണ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അധികം വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അരച്ചെടുക്കാൻ. അങ്ങനെ ഈ ഒരു പരുവത്തിൽ വേണം ഈ ഒരു ഉഴുന്ന് അരച്ചെടുക്കാൻ. അധികം ലൂസാവാൻ പാടില്ല. ഇനി ഇതിൽ ചേർത്ത് കൊടുക്കേണ്ടത് ഒരു നുള്ള് സോൾട്ടും പിന്നെ ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നന്നായി ഒന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി പാനിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഇതുപോലെ കയ്യിൽ ഇങ്ങനെ എടുത്തിട്ട് ഓരോ ബോൾസ് ആക്കിയിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ടൈമിൽ ഹീറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അല്ലെങ്കിൽ ഉള്ളിൽ കുക്കാവാതെ പുറത്ത് മാത്രം ഫ്രൈ ആയി കിട്ടും. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു ടിഷ്യൂ പേപ്പർ വെച്ച ബൗളിലേക്ക് കോരി മാറ്റാം. ഇതുപോലെ തന്നെ അടുത്ത ബാച്ച് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല ഫ്ലഫി ആയിട്ടാണ് ഈ ഒരു സ്നാക്ക് കിട്ടുന്നത്. ആവശ്യത്തിന് സ്വീറ്റ്നെസ്സും ഉണ്ട്. ഇനിയിപ്പോൾ മധുരമില്ലാതെ വേണമെങ്കിലും ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ മധുരമുണ്ടെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ആവും. കുട്ടികൾക്കൊക്കെ നല്ലൊരു സ്നാക്കാവും. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് സിമ്പിളായ ഒരു സ്വീറ്റ് ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് 1 കപ്പ് ഉഴുന്നുണ്ടെങ്കിൽ കുതിർത്ത് വെക്കുന്ന ആ ടൈം മാത്രം മതി നമുക്ക് ഈ ഒരു സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനും. ഇതൊരു 2-3 ദിവസമൊക്കെ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. ഉഴുന്നുവടയുടെ ഒരു രുചി പോലെയൊക്കെ തോന്നും, പക്ഷേ സ്വീറ്റ്നെസ് ഉണ്ടെന്ന് മാത്രം. അപ്പോൾ ഈ ഒരു സ്വീറ്റ് ആൻഡ് സിമ്പിൾ ഈവനിങ് സ്നാക്ക് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇനിയും ന്യൂ റെസിപ്പി ആയിട്ട് കാണാം. ടിൽ ദെൻ ടേക്ക് കെയർ, ബൈ ആൻഡ് താങ്ക്സ് ഫോർ വാച്ചിങ്.